ഈ വേദന നാളെ നോക്കണം കണ്ടു വണ്ടി കൊണ്ട് ചെങ്ങോട്ട് തിരിഞ്ഞ് മുഖം കാണിച്ച് അച്ഛനെ കാണിക്കുന്നു അപ്പോഴും മനസ്സിലാകും വേദന ഉണ്ടോ ഇല്ല നാളെ നോക്കും ഇപ്പം അത്ര ഇല്ല ഓക്കെ ഈ കൈ പൊക്കുമ്പോൾ നാളെ നോക്കണോ ഓക്കെ നോക്കാം ശരിയാവോ sharp brain നല്ല ബുദ്ധിയാണ് സാറ് കൊണ്ടോളൂ നടുവിൽ ഇവിടെ കുത്തുമ്പോൾ വേദനയില്ലായിരുന്നു നാളെ ഇവിടെ കുത്തുമ്പോൾ വേദനയായിരുന്നു വേദന ഉണ്ടോ പറഞ്ഞേ പറഞ്ഞോ സത്യം പറയണം നാളെ കൊണ്ട് കുത്തല്ലേ നേരത്തെ ഇങ്ങനെ കുത്തുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട് ഇല്ല ശരി കൈ നോക്കാം കൈ പൊക്കം വേദനയാണ് രണ്ടാമത് വിട്ടോ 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 ചൂടെ ലൂസാക്ക് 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 അങ്ങനെ പഴയ പേഷ്യൻ്റ് വന്നിട്ടുള്ളതാണ് നമ്മുടെ ഒരു പഴയ പേഷ്യൻ്റ് നിങ്ങൾക്ക് ചെന്ന് പോയത് ചെക്ക് ചെയ്ത് നോക്കി ഇവിടെ മുഖം ഉണ്ടാക്കുന്ന വേദന ഉണ്ടാക്കുന്ന വേദന ഇല്ലയോ ചെക്ക് ചെയ്ത് നോക്കും വേദന ഉണ്ടോ ഇല്ലയോ അതാണ് മനസ്സിലായില്ലേ മലയാളത്തിൽ ബാക്കോട്ട് പോകുന്നില്ല മാത്രം ബാക്കോട്ട് കൊണ്ട് പോകുന്നില്ല നാളെ ഞാൻ ഇപ്പൊ ഇങ്ങനെ പൊക്കിപ്പോ മുഖം ഉണ്ടാക്കാറുണ്ട് കൊണ്ടുവരണോ ഇപ്പം അത്ര ഇല്ല ഇവിടുന്ന് പൊക്കുമ്പോൾ പിന്നെ സെൽഫായിട്ട് പൊക്കി നോക്കും ഇത് ചെയ്യുമ്പോൾ വേദന ഉണ്ടാകും ഇപ്പൊ ഇല്ല എങ്ങനെ ചെയ്യുമ്പോൾ വേദന ഉണ്ടോ ഇല്ല ഇപ്പൊ ഇന്ന് രണ്ടാഴ്ച ബാക്ക് ചെയ്യാൻ പാടില്ല
അതന്നെ ചെയ്യും. ഇപ്പം ചെയ്ത ഇപ്പം ഞാൻ ചെയ്ത എല്ലാം പോകും. ഈ കഴുത്തിലെ വേദന ഇപ്പം ഇല്ലല്ലോ. ഈ തൂണിന്റെ ഫ്രണ്ടിന്റെ പൊക്കുമ്പോ വേദന ഒരു 50% കുറഞ്ഞോ? ബാക്കിൽ പോവും കേട്ടോ. ഇത് കണ്ടു ചെയ്താൽ മതി. ഹോട്ട് വാട്ടർ ഫൗണ്ടേഷൻ പറഞ്ഞു കൊടുക്കും.